പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വാട്ടർ ഫൗണ്ടെയിൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഹൈലൈറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വാട്ടർ ഫൗണ്ടെയിനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു വാട്ടർ ഫൗണ്ടെയിൻ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. വീട്ടിലേക്ക് കിടക്കുമ്പോൾ നമ്മുടെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളെപ്പോൾ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വാട്ടർ ഫൗണ്ടെയിൻ ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇതേപോലത്തെ ഒരു 3 PVC പൈപ്പ് എടുക്കണം. അതായത് 2 എണ്ണം സെയിം ലെങ്ത്തിലുള്ളതും ഒരെണ്ണം കുറച്ച് ചെറുതുമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം 2 എണ്ണം സെയിം ലെങ്ത്തും ഒരെണ്ണം ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തായിട്ട് വലിയ 2 PVC പൈപ്പ് ആവശ്യമുണ്ട്. ഇത്രയും നീളമുള്ള, അതായത് നല്ല വണ്ണമുള്ള 2 PVC പൈപ്പ് എടുക്കണം. പിന്നെ 2 ജോയിൻറ്റ് എടുക്കണം, അതായത് PVCയുടെ ബെൻഡ് 2 ജോയിൻറ്റ് ആവശ്യമുണ്ട്. പിന്നെ 3 ബോട്ടിൽസ്, പിന്നെ ഒരു ബക്കറ്റ് എടുക്കണം. ഇതിലാണ് നമ്മൾ വാട്ടർ ഫൗണ്ടെയിനൊക്കെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ അടുത്തായിട്ട് നമ്മുടെ മെയിൻ വാട്ടർ ഫൗണ്ടെയിൻ്റെ മെയിൻ പ്രോസസ്സറാണ് മിനി വാട്ടർ പമ്പ്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾക്ക് ആവശ്യം വേണം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് മിനി വാട്ടർ പമ്പിനുള്ള ഇതതിൻ്റെ തന്നെ പൈപ്പാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എടുത്ത് വെച്ചാൽ 2 വലിയ PVCയുടെ മുകളിലേക്ക് നമ്മുടെ ജോയിൻ്റ് ഒന്ന് ഇറക്കി വെക്കുക. മറ്റൊരു PVCയുടെ മുകളിലേക്കും ഇറക്കി വെക്കുക. നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ചെറിയ PVC പൈപ്പ് ഇതിലോട്ട് ഇതേപോലെ ഒന്ന് ഇറക്കി വെക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ആക്കി മാറ്റണം. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ആ ഒരു വലിയ PVC പൈപ്പ് ഇതുപോലെ 2ൻ്റെ അടിയിലോട്ടും ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ച് ഒന്ന് ഗ്ലൂ ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഗ്ലൂ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം ഇതുപോലെ ഒരു സ്റ്റാൻഡ് പോലെയൊക്കെ ആയിട്ടുണ്ട്. കറക്റ്റായി ഗ്ലൂ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ബോട്ടിൽ ഒന്ന് കട്ട് ചെയ്യണം. അതാണ് ഞങ്ങളിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇതുപോലെ മുകളിലത്തെ പാട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ 3 എണ്ണത്തിനെയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബോട്ടിൽസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം 3 ബോട്ടിൽസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ PVC പൈപ്പിയുടെ സ്റ്റാൻഡ് ഈ ഒരു ബാസ്ക്കറ്റിനെ പുറത്ത് ഇവിടെ ഇതേപോലെ ഒന്ന് ഇറക്കി വെക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ 2 സൈഡും ഇതേപോലെ ഒന്ന് ഗ്ലൂ ചെയ്തെടുക്കണം. അതായത് ടൈറ്റായി കറക്റ്റായി നിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് 2 സൈഡും കറക്റ്റായി ഒന്ന് നമ്മൾ ഗ്ലൂ ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്നും ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ ഗ്ലൂ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ അടുത്തായി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബോട്ടിലിനെ നമ്മൾക്ക് 3 ബോട്ടിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ 1ാമത്തെ ബോട്ടിലിനെ ഇതേപോലെ ഒന്ന് വെച്ച് ഇവിടെ ഒന്ന് ഗ്ലൂ ചെയ്തെടുക്കണം. നമ്മുടെ 2ാമത്തെ ബോട്ടിൽ ഇതേപോലെ ഒന്ന് വെക്കണം. പിന്നെ 3ാമത്തെ ബോട്ടിൽ ഇവിടെയും വെക്കണം. അപ്പോൾ ഇതുപോലെ ഇവിടെ നിന്ന് നമ്മുടെ വെള്ളം 2ാമത്തെ ബോട്ടിലേക്കും 2ാമത്തെ ബോട്ടിൽ നിന്ന് 3ാമത്തെ ബോട്ടിലേക്കാണ് വേണ്ടത്. അതുപോലെ നമുക്കൊന്ന് ഗ്ലൂ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ബോട്ടിലൊക്കെ ഗ്ലൂ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം 3 ബോട്ടിലും ഗ്ലൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരിടത്തായിട്ട് ഇതിലേക്ക് ഞാൻ പമ്പ് സെറ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ച പൈപ്പിനെ ഈ പമ്പിലോട്ട് ഇതുപോലെ ഇറക്കി വെക്കുക. നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ പമ്പ് നമ്മൾ ഇതിൻ്റെ ബാക്കിലൂടെയാണ് വെക്കേണ്ടത്. അതിനായിട്ട് ഇതേപോലെ വെച്ച് ഇതിൻ്റെ പൈപ്പിനെ നമ്മൾക്ക് ഈ പൈപ്പിനെ ഇതേപോലെ ബാക്കിലൂടെ ഈ നമ്മുടെ ആദ്യത്തെ കുപ്പിയിലേക്ക് ഇതേപോലെ വെച്ച് നമുക്കിതൊന്ന് ഗ്ലൂ ചെയ്തെടുക്കണം. ഇതേപോലെ ഒന്ന് ഗ്ലൂ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൈപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ സ്റ്റിക്കർ ഉപയോഗിച്ചാണ് ഇട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ചെയ്തെടുക്കാം. അത് നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അതായത് കുറച്ച് കല്ലും പുല്ലൊക്കെ വെച്ച് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ കല്ലൊക്കെ എല്ലാം റെഡിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ച ആ ബക്കറ്റിലേക്ക് നമുക്ക് ആദ്യം വെള്ളം നിറച്ച് കൊടുക്കണം. മുഴുവനായിട്ടും വെള്ളം നിറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ഓൺ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം നല്ല അടിപൊളിയായി നമ്മൾ വാട്ടർ ഫൗണ്ടെയിൻ വർക്ക് വന്നത്. നിങ്ങളിവിടെ കറക്റ്റായി നോക്കി കാണാം.
വാട്ടർ ഫൗണ്ടനിൽ ഫിഷ് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ് ഞങ്ങൾ ഇവിടെ ഫിഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം. ഫിഷൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടറിനെ കളർഫുൾ ആക്കാൻ പോവുകയാണ്. അതായത് നമ്മളിവിടെ ഉജാല ഇട്ട് ഒരു കളറിനെ ബ്ലൂ ആക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ചെയ്യാൻ മതി. നമ്മൾ ഉജാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ വെള്ളം ഇവിടെ മുഴുവനായിട്ടും ബ്ലൂ ആയി മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ ബ്ലൂ ആയി മാറിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, കാണാം നമ്മുടെ വാട്ടർ ഫൗണ്ടൻ വർക്കിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഈ കൊച്ചു വാട്ടർ ഫൗണ്ടൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടാക്കിയത് വളരെ ഈസി ആയിട്ടാണ്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളെപ്പോൾ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നല്ല വീഡിയോ ഞങ്ങൾക്ക് അടുത്ത പ്രശ്നം കാണാം. അതായിരിക്കും ഇറ്റ്സ് മീ ആമി സൈനിങ് ഔട്ട്.